ഇന്നത്തെ എൻ്റെ പണികളൊക്കെ പുറത്താട്ട്, അപ്പോൾ സമ്മറായല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്ത് നമുക്ക് അത്യാവശ്യം നല്ല പണികളൊക്കെ ഉണ്ട്. പച്ചക്കറി നടൽ എല്ലാ ദിവസവും നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ പുറത്ത് പണികൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങാറുണ്ട്. പിന്നെ നിങ്ങളുടെ അടുത്ത് വേറൊരു കാര്യം പറയാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഒരു താറാവിനെ ഉണ്ടല്ലോ, ഇന്നലെ എന്തോ വന്നിട്ട് പിടിച്ചുകൊണ്ടുപോയി. അത് ഇതിനു മുമ്പ് നമ്മുടെ കുട്ടുമൊക്കെ പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഒരു താറാവ് കൂട്ടിൽ കയറാണ്ട് ഇരുന്നിട്ട് പിന്നെ നേരം എടുത്ത് കഴിഞ്ഞപ്പോൾ അതിനെ നമ്മൾ ഇവിടെ തന്നെ നടക്കുന്നുണ്ടായിരുന്നു, എന്നിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് കഴുത്തിന് എന്തോ കുഴപ്പം പോലെ ഉണ്ടായിരുന്നു, പിന്നെ അതിന് രണ്ടു ദിവസം കഴിയുമ്പോൾ അത് ഓക്കെ, അതിന് കുഴപ്പമൊന്നും ഉണ്ടായില്ല. അത് ആദ്യം അങ്ങനെയായിരുന്നു ആ താറാവ്, നമുക്ക് അഞ്ച് താറാവാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്തോ ഒരു താറാവ് ഇവരുടെ കൂടെ ചിലപ്പോൾ അത്രയ്ക്ക് അധികം അങ്ങനെ നടക്കാറുണ്ടായില്ല, അതിന് കാലിന് നടക്കുമ്പോൾ എന്തോ ഒരു ചെറിയൊരു കുഴപ്പം അന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം അഞ്ച് താറാവുകളും കൂടിയിട്ട് എപ്പോഴും ഒരുമിച്ചാണ് നടക്കാറുണ്ട്. പിന്നെ ഈ താറാവുകൾ ഇപ്പം തണുപ്പ് മാറിയിട്ടുണ്ടല്ലോ, അപ്പം അവരയച്ചിട്ടില്ലേ എന്ന് ഞാൻ പുറത്തിറങ്ങുമ്പോൾ എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഇപ്പോഴും കിടന്നിട്ട് ഭയങ്കര കച്ചിലാണ്. അപ്പോൾ അവർ വൈകിട്ട് കോഴികൾ നേരത്തെ വീട്ടിൽ കയറും, ഇവർ താറാവുകൾ കുറേ ലേറ്റായിട്ട് കയറുള്ളൂ. അവർ കയറണത് ഒരു 8:30 ആകുമ്പോഴാണ് അവർ കയറുള്ളൂ. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്നുണ്ടായത്, മിഞ്ഞാന്ന് ഞാൻ കുറച്ച് എന്നോട് കുറച്ച് പണിയും ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ അന്ന് കുറച്ച് നേരത്തെ കയറിയിട്ടുണ്ടായിരുന്നു, അന്ന് ഞായറാഴ്ചയിൽ. അപ്പോൾ മധ്യസ്ഥയ്ക്ക് ആയിരുന്നല്ലോ, അപ്പോൾ നമ്മൾ കുറച്ച് നേരം പണി കഴിഞ്ഞ് നമ്മളൊരു 7:00 കയറി. അപ്പോൾ അവർ അഞ്ച് താറാവുകൾ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒരു 9:00 വന്നിട്ട്, ചില ദിവസങ്ങളിൽ ഞാൻ വരുമ്പോൾ അവർ കൂട്ടിൽ കയറിയിട്ടുണ്ടാവില്ല, ചില ദിവസങ്ങളിൽ നേരം വൈകി വരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ കൂട്ടിൽ കയറിയിട്ടുണ്ടാവും. അപ്പോൾ അന്ന് ഞാൻ വന്നപ്പോൾ 9:00 വന്നത്. അപ്പോൾ ഇന്ന് ചെറുതായിട്ട് മഴ ശരിക്കും പറഞ്ഞിട്ടില്ല, പക്ഷേ കമ്പ്യൂട്ടറിൽ നോക്കി കഴിയുമ്പോൾ അവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു, ലൈറ്റ് റെയിൻ കമ്മിങ് സൂൺ എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ടായിരുന്നു. പക്ഷേ വെതർ നോക്കിയപ്പോൾ മഴ പെയ്യണ്ടായിരുന്നില്ല, ഇപ്പോൾ ചെറുതായിട്ട് മഴ ചാറിണ്ട്, ആകെ ക്ലൗഡി ആയിട്ടാണ് നിൽക്കുന്നത്. ഞാൻ വലിയ കാര്യമായിട്ട് എനിക്ക് കുറേ പണികളുള്ള പുറത്ത് ഇന്നിപ്പോൾ മഴ പെയ്യോ എന്ന് അറിഞ്ഞൂടാ, ഒരു ചെറുതായിട്ട് തുള്ളിയിട്ടുണ്ട് മഴ. എന്നിട്ട് അപ്പോൾ രാത്രി കൂട്ടിൽ കയറ്റാൻ വേണ്ടിയിട്ട്, അപ്പോൾ കൂടിൻ്റെ ഉള്ളിൽ നമ്മൾ ഒരു ലൈറ്റ് ഇട്ടിട്ടുണ്ട്, നമ്മുടെ കുഞ്ഞു താറാവുള്ള തന്നെ ചുമന്നിട്ട് ഹീറ്റിംഗ് ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അന്ന് നമ്മൾ ഞായറാഴ്ച പോൾസെറ്റിന് ഇവിടെ എന്തൊക്കെയോ സാധനം ട്രിമ്മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ വയറിൻ്റെ കണക്ഷൻ അവിടെ നിന്ന് ഊരിയിട്ട് പോൾസെറ്റിൻ്റെ ട്രിമ്മിങ് മെഷീനും പോൾസെറ്റിനെ അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഊരിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് ചെന്ന് കഴിയുമ്പോൾ ആ കൂടിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നോക്കി കഴിയുമ്പോൾ താറാവളൊക്കെ അങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്, കയറിയിട്ടുണ്ടാവുന്ന വിചാരിച്ചു. എന്നുകൊണ്ടുള്ള ഒരുമിച്ച് കയറുള്ള കയറണത്, പിന്നെ നമ്മളതിൻ്റെ ഉള്ളിലേക്കൊന്നും പോയി നോക്കിയൊന്നുമില്ല, നമ്മളത് നോക്കാറില്ല, കാരണം 5 കൂടി ഒരുമിച്ച് തന്നെ കയറും. നേരം വെളുത്ത് കഴിഞ്ഞിട്ട് നീന സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് രാവിലെ അവിടെ ബസ് കാത്തുനിന്നു. നീന ഒരു നേരം വെളുപ്പാകുമ്പോഴേക്കും നീനയുടെ ബസ് വരും, ഒരു 6:30 ആകുമ്പോഴേക്കും ബസ് വരും. പക്ഷേ ഇപ്പം സമ്മർ ആയതുകൊണ്ട് അത്യാവശ്യം ഒരു 6:30 ആകുമ്പോഴേക്കും അത്യാവശ്യം നന്നായിട്ട് നേരം വെളുത്തിട്ടുണ്ടാവും. നീന അവിടെ നിന്ന് കഴിയുമ്പോൾ ഞങ്ങളുടെ ഈ ഗേറ്റ് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് റോഡിനോട് ചേർന്നിട്ട് ഞങ്ങൾക്ക് കുറച്ചധികം സ്ഥലമുണ്ട് അവിടെ. അപ്പോൾ അവിടെ നീന നോക്കി, നീന നിൽക്കണേൻ്റെ തൊട്ട് പുറത്ത് നീന പെട്ടെന്ന് നോക്കി കഴിയുമ്പോൾ നീന നോക്കിയപ്പോൾ കുറേ പപ്പുകൾ ഇങ്ങനെ കിടക്കുന്നു. നീന അപ്പോൾ എനിക്ക് വേഗം ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, മമ്മി നമ്മുടെ താറാവ് കുഞ്ഞുങ്ങളെല്ലാം ചത്ത് കിടക്കുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ വെച്ച് താറാവ് കുഞ്ഞുങ്ങളാണ്, താറാവ് കുഞ്ഞുങ്ങൾ എന്തായാലും കൂടുതലുള്ളിൽ ഉണ്ടായിരുന്നു, അതെനിക്ക് ഉറപ്പായിരുന്നു, കാരണം അവരെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വലിയ താറാവുകളെ ഞാൻ നോക്കി കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇവരുടെ ഒപ്പം തന്നെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ടൊക്കെ നടക്കായിരുന്നു. അപ്പോൾ ഞാൻ ഫോണിൻ്റെ ലൈറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ എന്തായാലും താറാവ് കുഞ്ഞുങ്ങൾ എന്തായാലും കൂട്ടിട്ടുണ്ടായിരുന്നു എനിക്ക് അറിയാം. ഞാൻ ചോദിച്ചു പിന്നെ ഈ താറാവ് കുഞ്ഞുങ്ങൾ എങ്ങനെ പോയിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വേഗം ഓടി ചെന്ന് അവിടെ ചെന്ന് നോക്കി കഴിയുമ്പോൾ താറാവ് കുഞ്ഞുങ്ങളല്ല പോയിരിക്കുന്നത്, അതിനകത്ത് ആ അന്ന് കൂട്ടിൽ കയറേണ്ടിയിരുന്ന താറാവ് ഉണ്ടല്ലോ, ആ താറാവിന് അവിടെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ അതിനെ കൊന്നിട്ടേക്കായിരുന്നു. പക്ഷേ അതിനൊന്നും അങ്ങനെ കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല, ഇങ്ങനെ കൊന്നിട്ട് അവിടെ ഇട്ടേക്കായിരുന്നു. പിന്നെ ഞാൻ കൂടുതലായിട്ടൊന്നും നോക്കിയൊന്നുമില്ല, ഞാൻ കണ്ടപ്പോൾ തന്നെ നമുക്ക് വിഷമമാവുമല്ലോ, കാരണം നമ്മൾ വളർത്തുന്ന അങ്ങനെ ആരെന്തെങ്കിലും ചത്ത് കിടക്കുമ്പോൾ. പിന്നെ ഞാൻ അധികം നോക്കിയില്ല, അങ്ങനെ അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇന്നലെ വൈകിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി അതിൻ്റെ വീഡിയോ ഞാൻ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ താറാവിൻ്റെ അവിടുത്തെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ വൈകുന്നേരം ഞാൻ ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവിടെ ഞാനിവിടെ കാറിൻ്റെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നുണ്ട്. കാറിൻ്റെ ഇവിടെ നോക്കിയപ്പോൾ തന്നെ അവിടെ എത്തിയപ്പോൾ തന്നെ പിന്നെ അങ്ങോട്ടേക്ക് നടക്കണേ പിന്നെയും കുറേ വഴിയുണ്ട്. നോക്കിയപ്പോൾ തന്നെ എന്തോ ഒരു വലിയൊരു സാധനം അങ്ങോട്ട് പറന്നു കാണാണ്ട്, അത് പരുന്തായിരുന്നു. പക്ഷെ ഞാൻ ചെന്നപ്പോഴേക്കും അത് പറന്നുപോയി. അത് ഞാൻ വീഡിയോ ഇങ്ങനെ അവിടെ ഇവിടെ നിന്ന് ഞാനിങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ പോകുമായിരുന്നു ഇങ്ങനെ അടുത്ത് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ആ വണ്ടിയിലൂടെ എത്തി. പിന്നെ അവിടേക്ക് നടക്കണമെങ്കിൽ പിന്നെയും കുറച്ചധികം ദൂരമുണ്ട്, അതിന് ഭയങ്കര കേൾവി ശക്തിയാണ്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ചിറകടിക്കുന്ന സൗണ്ടായിട്ട് ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചത്. ആ വീഡിയോയിൽ അതിനെ സൂക്ഷിച്ച് നോക്കിയിട്ട് എനിക്ക് കാണാൻ വേണ്ടി പറ്റും. അത് വലിയൊരു പരുന്ത് വന്നിരുന്നിട്ട് അതിനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അത് പകൽ നേരമാണ്, വൈകുന്നേരം ഒരു 6:00, 7:00 ആയിട്ട്, പക്ഷേ ആ സമയം ആകുമ്പോൾ നല്ല വെട്ടുണ്ട്. പിന്നെ റോട്ടിൽ കൂടെ നല്ല വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതിങ്ങനെ ഒരു ചെടിയുടെ ഉള്ളിലാണ് ഈ
അവിടെ കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ കണ്ടാത്തിട്ട് അവിടെ ആയിട്ടാണ് ഈ താറാവിനെ കൊന്നിട്ടുണ്ടായത്. അപ്പോൾ എന്തൊട്ടുണ്ടായി എന്ന് നമുക്ക് അറിഞ്ഞൂടാ. കാരണം ഞാനന്ന് നേരം വൈകിട്ട് കൂടാടിച്ചത്, ഞാൻ റൂം പൊടി കഴിഞ്ഞിട്ട് കൂടാടിച്ചത്, എല്ലാവരും കൂട്ടിൽ കയറാറുണ്ട്, അത്രയ്ക്ക് നേരം വൈകി അതങ്ങനെ പുറത്ത് നിൽക്കാൻ വേണ്ടി വഴിയില്ല. ഇനിയിപ്പോൾ വൈകുന്നേരം എങ്ങനെയും ചിലപ്പോൾ ഇവർ റോഡിന് അവിടേക്ക് പോയിട്ട് ഇങ്ങനെ പുല്ലൊക്കെ തിന്നിട്ട് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ കൂട്ടിൽ കയറാറ്, മിക്കപ്പോഴും ബാക്കിലായിരിക്കും. ചിലപ്പോൾ ഞാൻ അന്ന് ചിലപ്പോൾ ഫ്രണ്ടിലങ്ങനെ പോയിണ്ടാവും. അപ്പോൾ ഈ പരിന്ത് അങ്ങനെ വന്നിട്ട് ചിലപ്പോൾ അങ്ങനെ പിടിച്ചിട്ട് കൊന്ന് അവിടെ ഇട്ടിട്ടുണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കും, നമുക്ക് അറിഞ്ഞൂടാ. അങ്ങനെ എന്നിട്ട് ഞാൻ ഇന്നലെ അതിനെടുത്തിട്ട് ഞാനപ്പോൾ ട്രാഷിൽ കളഞ്ഞു. പോൾസറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കവറിൽ കെട്ടിയിട്ട് കളയാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കവറ് ബേസ്മെൻറ്റിൽ ഇരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ബേസ്മെൻറ്റിൻ്റെ അടുത്ത് ഡോർ ലോക്ക് ചെയ്തേക്കായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ അതിനെടുത്തിട്ട് ഞാൻ ഒരു ചട്ടിയോടെ കിടക്കണ്ടായിരുന്നു പഴയത്. ആ ചട്ടിയുടെ ഉള്ളിൽ താറാവിനെ ആക്കി, ഗ്ലൗസൊക്കെ ഇട്ട് അതിനുള്ളിൽ അതിനെടുത്താക്കി. അതിനെടുത്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അവിടെ നിറച്ച് ഇങ്ങനെ ഈ കുഞ്ഞു കുഞ്ഞു മുട്ടകളൊക്കെ കിടക്കണേ, അതും മുട്ടയുടെ താറാവായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് ഞാൻ ചട്ടിയിലാക്കിയിട്ട് ട്രാഷ് ക്യാൻ്റെ ഉള്ളിലേക്ക് ആ ചട്ടി വെച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ നാളെ രാവിലെ ഞാൻ എല്ലാ ദിവസവും രാവിലെ ഞാൻ ഓടാൻ വേണ്ടിയിട്ട് പോകില്ല. അപ്പോൾ ഞാൻ രാവിലെ കവർ കൊണ്ടുവന്നിട്ട് കെട്ടിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഇന്ന് രാവിലെ ഞാനിട്ട് രാവിലെ നടക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എന്താ ആ ട്രാഷ് ക്യാനും മറിച്ചിട്ടേക്കാം, ചെറിയ ട്രാഷ് ക്യാനിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ട്രാഷ് ക്യാൻ മറിച്ചിട്ടേക്കാം. അതിൻ്റെ ഉള്ളിൽ താറാവില്ല, അതിൻ്റെ പപ്പൂല കൂടെയില്ല, ഒന്നുമില്ല. എനിക്കാണോ ഈഗിള് വന്നിട്ട് ഈ പരിന്ത് വന്നിട്ട് ഇതിനെ അങ്ങനെ പടി എടുത്ത് കൊണ്ടുപോയെന്ന് തോന്നണം. കാരണം വേറെ വലിയ മൃഗങ്ങളൊക്കെ എന്താ വെച്ചാൽ അവിടെ എന്തെങ്കിലും ഒരു പപ്പ അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ബ്ലഡ് എന്തെങ്കിലും കാണില്ലേ, അവിടെ ഒന്നുമില്ല, ഒരു തരി ബ്ലഡ് ഒന്നും കാണില്ല അവിടെ. അതെനിക്ക് തോന്നുന്നു ആ പരിന്ത് തന്നെ വന്നിട്ട് അതിനെ എടുത്ത് കൊണ്ടുപോയെന്ന് തോന്നണം. അങ്ങനെ നമ്മുടെ താറാവ് ഒരെണ്ണം പോയി. അപ്പിന്നെ അത് നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ നമ്മുടെ നിന്ന് പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമുള്ള, കാരണം നമ്മൾ അവരായിട്ട് ഭയങ്കര ക്ലോസ് ആയിട്ട് നിൽക്കുന്നുള്ളു. താറാവ് പക്ഷെ നമ്മളായിട്ട് അത്ര അടുക്കില്ല, അവർക്ക് അവരുടെ ഗ്യാങ് അവരായിട്ടാണ് എപ്പോഴും അവർ കൂട്ടും. അവരുടെ ഞങ്ങൾ എപ്പോഴാണ് അഞ്ചെണ്ണം എപ്പോഴും ഒരുമിച്ച് നടക്കുള്ളൂ. വീട്ടിൽ വന്നിട്ട് ഇന്നലെ കിടന്നിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു ഇവിടെ കിടന്നിട്ട് മറ്റേ കാണണ്ടായിട്ട്. അങ്ങനെ അത് പോയി. ഇപ്പോൾ അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇവരെന്നെ സമ്മറായി ഇപ്പോൾ താറാവിനൊന്നും അങ്ങനെ എപ്പോഴും നമ്മൾ ഐസ് ഇറങ്ങില്ല. കോഴിനൊന്നും വൈകുന്നേരം നമ്മളൊരു നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു 5 മണി 5:30 ആകുമ്പോൾ നമ്മൾ ഐസിട്ടുള്ളൂ. പിന്നെ ഈ കുഞ്ഞു താറാവിനേക്ക് നോക്കണം. ഈ പരിന്ത് വന്നിട്ട് ചിലപ്പോൾ പരിന്ത് അടക്കിയവിടെ പട്ടിട്ട് പറക്കണമെന്നുണ്ട്, പക്ഷേ ഇന്നേ വരെ പരിന്ത് വന്നിട്ട് അങ്ങനെ നമ്മൾ കൊണ്ടുപോയി നമ്മൾ ഇന്നേ വരെ അങ്ങനെ കണ്ടിട്ടില്ല. പരിന്ത് അങ്ങനെ വരാറൊന്നുമില്ല. ഇന്നേ വരെ നമ്മൾ കൂടെ താമസമായിട്ട് 10 വർഷമായില്ല. അപ്പോൾ ഇന്നേ വരെ നമ്മൾ അങ്ങനെ കോഴീനെ അങ്ങനെ എടുത്തുകൊണ്ടുവന്നൊന്നും കണ്ടിട്ടില്ല. ഈ താറാവിനെ ഇന്നലെ പരിന്ത് അവിടെ നിന്ന് തിന്നാണ്ടപ്പോൾ എനിക്ക് സംശയമായി. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ നീൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ നീനും പറയുന്നു ഞാനിന്ന് ആലോചിക്കുമായിരുന്നു മമ്മി ചിലപ്പോൾ പരിന്ത് എനിക്ക് കൊണ്ടുപോയിട്ടുണ്ടാവണേ. കാരണം അന്ന് വൈകുന്നേരം ഇതിനെ കൊണ്ടുപോയപ്പോഴായിരുന്നാലും ഇവിടുന്ന് എങ്ങനെ പിടിച്ചുകൊണ്ടുപോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എന്തെങ്കിലും പപ്പ കുറുക്കനെ എന്തെങ്കിലും കൊണ്ടുപോയി പപ്പ എന്തെങ്കിലും കണ്ടേ, ഒരു സാധനം നമ്മൾ ഇവിടെ നോക്കിയിട്ട് കുഞ്ഞു പപ്പ പോലും നമ്മൾ കാണില്ല. എനിക്കാണ് അതിനെ അവിടെ തന്നെ പരിന്ത് കൊന്നതാന്ന് തോന്നുന്നു, അറിയില്ല അങ്ങനെ അങ്ങനെ വിശേഷം. പിന്നെ എനിക്കിന്നിവിടെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്. നമ്മുടെ പച്ചക്കറികളൊക്കെ ഞങ്ങളിപ്പോൾ എല്ലാ ദിവസവും ഞാനും പുറത്തേനും കൂടിയിട്ട് കുറേ പയറും സാധനങ്ങളൊക്കെ നമ്മൾ നട്ടിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ 2 ദിവസങ്ങളൊക്കെ ആയിട്ട് ഞാൻ അവിടെ ഒരു മരത്തമ്മ കിളി കൂടുകൂട്ടിയിട്ട് ഞാൻ കാണിക്കട്ടെ. ആ കിളി അവിടെ വന്നിരിക്കുന്നുണ്ട്. ഇപ്പോൾ കുഞ്ഞു വിരിയാറായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പച്ചക്കറി തോട്ടത്തിൽ ഞാനിപ്പോൾ പയറും അങ്ങനെ പച്ചക്കറികളൊക്കെ കുറേയൊക്കെ നട്ടിട്ടുണ്ട്. ഇനി കുറേയൊക്കെ പറിച്ച് നടാനുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ ചേമ്പ് നട്ടിട്ടുണ്ടായിരുന്നേ. ഇതും ഞാൻ ചേമ്പ് വാങ്ങിച്ചതാട്ടോ. ഇത് ഞാൻ നടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതല്ല, ഇത് ഞാൻ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് ഈ ചേമ്പ്. പക്ഷേ ഇതിനെ എല്ലാത്തിനും മുള വന്നിട്ടുണ്ട്. മുള വന്ന് നന്നായി. ഞാൻ കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ നടാനും വേണമെന്ന് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇരുന്ന് എല്ലാത്തിനും അത്യാവശ്യം നല്ല മുള വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഇത് നടണം. കഴിഞ്ഞ വർഷം ഇങ്ങനെ തന്നെ നമ്മൾ പീടിയയിൽ നിന്ന് വാങ്ങുന്ന ചേമ്പ് ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. ചേമ്പൊന്നും ഉണ്ടായി നമുക്ക് കിട്ടില്ല. കാരണം ഇപ്പോൾ നമുക്ക് ആയി കൂടി 3 മാസമൊക്കെ ചൂട് കിട്ടും. അതുകൊണ്ട് അതിൻ്റെ ഇലയൊക്കെ താളൊക്കെ നമ്മൾ എടുത്തിട്ട് കറിയൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളന്ന് നമുക്കന്ന് അതിൻ്റെ ഇലയുടെ താള ഇലയൊക്കെയും നമുക്ക് കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിനകത്തിപ്പോൾ കുറേ ഉണ്ട് കേട്ടോ. ഇതേപോലെ തന്നെയാണ് എനിക്ക് ഇത് നട്ടിട്ടുണ്ടായത്. ഞാൻ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഉരുളൻകിഴങ്ങ് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് എന്നിട്ട് ഇങ്ങനെ മുളച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എല്ലാവരും കൊണ്ടുവന്നിട്ട് നട്ടു. അതിപ്പോൾ നന്നായിട്ട് വലുതായി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ചേമ്പ് ഇങ്ങനെ നിങ്ങൾക്കിപ്പോൾ ഇപ്പോൾ നമ്മുടെ ഇന്ത്യക്ക് പുറത്തുള്ളവർക്കൊക്കെ ഇപ്പോൾ ഇങ്ങനെ ചേമ്പൊക്കെ നടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങണ ചേമ്പ് ഇങ്ങനെ വെച്ചിട്ട് അല്ലെങ്കിൽ ചേമ്പ് ഇങ്ങനെ മുള വരാൻ വേണ്ടി നിൽക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ നട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവും. കഴിഞ്ഞ വർഷം ഞാൻ ഇങ്ങനെ നട്ടിട്ടുണ്ടായിരുന്നു. ഇത് നടണം, ചേമ്പ് നടണം. പിന്നെ ഞാൻ ഇതൊക്കെ പറഞ്ഞാൽ ഞാൻ നടാൻ വേണ്ടിയിട്ട് മറന്നു. ഇതാണ് നമ്മുടെ കുറ്റിപ്പയറുണ്ടല്ലോ, അത്
അത് ഞാനിവിടെ ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച് കഴിച്ചിട്ട് ഇപ്പോൾ ഒരു പേപ്പർ ടവലൊക്കെ നനച്ചിട്ടിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നല്ല മുള വന്നിട്ടുണ്ട്. ഞാൻ സാധാരണ ഈ കുറ്റിപ്പയർ ഞാൻ എപ്പോഴും ഈ കടയിൽ നിന്ന് വാങ്ങണ നമ്മുടെ ഉണക്കപ്പയറുണ്ടല്ലോ വൻപയർ, അത് വെള്ളത്തിൽ അതാണ് നമ്മൾ എല്ലാ വർഷവും നടാനും എടുക്കാറുള്ളത്. അതാണ് ഇത് മുളച്ച് നല്ല മുള വന്നിട്ടുണ്ട്. നട്ടണ്ടെങ്കിൽ നന്നായിട്ട് പയറുണ്ടാവും. കടയിൽ നിന്ന് വാങ്ങണ പയർ വാങ്ങിച്ചിട്ട് നട്ടാൽ മതി നിങ്ങൾ. പിന്നെ വേറൊരു പയർ കൂടിയിട്ട് ഞാൻ അങ്ങനെ മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് എൻ്റെ കയ്യിൽ ഒരു സോട്ട് ബീൻസ് എന്നാ എന്നിട്ടാണ് വാളപ്പയറെന്നങ്ങനെ പറഞ്ഞ ഒരു പയർ നമ്മുടെ നാട്ടിലുണ്ടല്ലോ, അതിൻ്റെ ഒരു രണ്ട് മൂന്ന് വിത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നട്ടു. നട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തുണ്ടായിരുന്നു വെച്ചാൽ, അത് നട്ട് രണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ നോക്കി കഴിയുമ്പോൾ ആ പയർ മുഴുവൻ അതിനകത്ത് ഇരുന്നിട്ട് അലിഞ്ഞുപോയി. അങ്ങനെ ആ പയറിൻ്റെ ഷേപ്പുള്ള ഒരു പയർ ഞാൻ കടയിൽ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ആ പയർ ഞാൻ കൊണ്ടുവന്നിട്ട് ഇവിടെ വെള്ളത്തിലിട്ടു. വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം നോക്കി കഴിഞ്ഞപ്പോൾ അത് ഭയങ്കര സോഫ്റ്റാണ്. ഞാൻ കാണിക്കാം ആ പയർ. അപ്പോൾ ഈ പയർ ഇതെങ്ങനെ ഇരിക്കണ, ഈ പയർ കാണണ്ട, ഈ വലിയ പയർ, ഇത് ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ ഇത് വെള്ളത്തിലിട്ടിട്ട് നേരം വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ കറി വെക്കാനൊക്കെ എടുക്കുക, വെള്ളപ്പുളക്ക് വാങ്ങാറുണ്ടായിരുന്നു. ഞാൻ വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ട് നേരം വെളുത്ത് വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ചില പയറൊക്കെ ഇത് രണ്ട് പാട്ടായിട്ട് അത് സെപ്പറേറ്റ് ആയിട്ടുണ്ടായിരുന്നു. കാരണം അത്രയ്ക്ക് സോഫ്റ്റാണ് ഇത്. അതെനിക്കാണ് അതുകൊണ്ടാണെന്ന് തോന്നുന്നത്. ഞാനിതിനെ നമ്മൾ നനച്ച് നട്ട് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കില്ല, അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് അവിടെ ഇന്നിട്ട് കുതിർന്ന് അത് ആകെ അലിഞ്ഞുപോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇപ്പോൾ എന്തായിരുന്നാലും ഇങ്ങനെ കൊണ്ട് നട്ടുണ്ടെങ്കിൽ പിടിക്കില്ലല്ലോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ഇതിനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ മുള വരാൻ വേണ്ടിയിട്ട് വെച്ചേക്കായിരുന്നു. ഇപ്പം മുള വന്നിട്ടുണ്ട്. ഇനി ഞാനിതിനെ കൊണ്ടുപോയി മണ്ണിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടിയിട്ട് പോകാം. എനിക്ക് തോന്നുന്നു ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് പിടിച്ച് കിട്ടുമെന്ന് തോന്നും. നമ്മുടെ നാട്ടിലേക്കുള്ള ഒരു പയറുണ്ടല്ലോ, ഈ പേരെന്ന് പറഞ്ഞാൽ ആ കവറിൻ്റെ പുറത്ത് സോഡെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു, പിന്നെ വേറെ അതിൻ്റെ പേരും കൂടി എഴുതിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ വാള് പോലെ ഇരിക്കുന്ന പയർ, വാളപ്പയർ എന്നൊക്കെ നമ്മുടെ നാട്ടിലതിനെ പറയുന്നത്. പക്ഷേ വാളപ്പയർ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അടിച്ചു നോക്കി, ഇംഗ്ലീഷൊക്കെ അടിച്ചു നോക്കിയിട്ട് എനിക്ക് അതിൻ്റെ സാധനങ്ങളൊന്നും കിട്ടിയില്ല. പക്ഷേ ഈ സെയിം പയറായിരുന്നു ഞാൻ അവിടെ കടയിൽ, ഇങ്ങനത്തെ തന്നെയായിരുന്നു ഞാൻ നട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അപ്പോൾ ഇത് വെച്ചിട്ട് ഉണ്ടാവുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണോ. അപ്പോൾ അങ്ങനെ ഈ പയർ നടക്കണം. പിന്നെ പിന്നെയും കുറേ പണികളൊക്കെ ഉണ്ട് ഓരോന്ന് ചെയ്യുമ്പോൾ കാണിക്കാം. പിന്നെ നമ്മുടെ സീനിയ തയ്യകളൊക്കെ കുറേ മുളച്ചിട്ടുണ്ട്, അതൊക്കെ നടണം. കിളികളുടെ തീറ്റൊക്കെ തീർന്നിരിക്കുകയാണ്, അത് വെച്ചിടണം. ഇവിടെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ മരത്തിൻ്റെ ഇലകളൊക്കെ ഫുള്ള് വന്നിട്ടുണ്ട്. പക്ഷേ ഇലകളൊക്കെ ഫുള്ള് വന്നിട്ടുണ്ട്, പക്ഷേ അങ്ങോട്ട് തിക്കായി വന്നു തുടങ്ങിയിട്ടില്ല. പക്ഷേ കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. കിളികളെയും സൗണ്ട് ഉണ്ടാക്കി കേട്ടാ, ഒരു കിളി പാട്ട് ഇടും കേട്ടാ. ഇടയ്ക്ക് ഇടയ്ക്ക് നല്ല ഉറക്കെ സൗണ്ടിൽ കിളികൾ പാട്ട് പാടുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ പണികൾ നടത്തട്ടെ. ആ നല്ലത് വേണ്ട. നമ്മുടെ താറാവ് കുഞ്ഞുങ്ങളാട്ട വലുതായിട്ടവര് അത്യാവശ്യം നന്നായിട്ട് വലുതായി വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള താറാവാട്ടവര് ഒരു വലുതായി വരുമ്പോൾ നല്ല രസമുണ്ടാവും. ഇതിനകത്ത് എത്രണ്ണം ചാത്തനുണ്ട് എത്രണ്ണം പെടിയുണ്ട് എനിക്ക് അറിയില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണുന്നവർക്ക് മനസ്സിലാവേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. കാരണം വാല് വളഞ്ഞ് വരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂവനാന്ന് പറയും. പക്ഷേ ഞാൻ നോക്കിയിട്ട് എല്ലാത്തിൻ്റെയും വാലൊക്കെ ഒരേപോലെ ഇരിക്കുന്നത്. അതിനകത്ത് ഒരു താറാവിന് മാത്രം വേറെ ഒരു കളർ മാറ്റം കാണുന്നുണ്ട്. അവളാണ് അതാണ് എപ്പോഴും ലീഡറായിട്ട് നടക്കുന്നത്. അതായിരിക്കും ആണെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഒരാണും പിന്നെ ബാക്കിയുള്ളതൊക്കെ പെടയായിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാഗ്യം, അല്ലെങ്കിൽ ഇതെല്ലാവരും പൂവനും പിന്നെ ഒരു പെടയായിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ ഭയങ്കര സങ്കടമായി പോവും. കാരണം അറിയില്ല എങ്ങനെയാന്നുള്ളത്. ഇപ്പോൾ ഇവരെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്, നമ്മുടെ വലിയ താറാവുകൾ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവർ തമ്മിൽ കൂട്ടമൊന്നും കൂടുമൊന്നുമില്ല. ആ ഇന്നാൾ ദിവസം ഞാൻ നോക്കിയപ്പോൾ അവർ വെള്ളത്തിലൊന്നും ഇറങ്ങുന്നുണ്ടായിരുന്നില്ലല്ലോ കുളിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. ഒരാൾ നമ്മുടെ പോയില്ലേ, കാരണം ആരെങ്കിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. ഒരാൾ അറിയാണ്ട് എങ്ങനെ വെള്ളത്തിൽ ചാടിപ്പോയതാ. എല്ലാവരും നിന്നിട്ട് വെള്ളം കുടിയാ. ഇത് ഇന്നലെ ഞാൻ വെള്ളം നിറച്ചിട്ട് കൊടുത്തതാ. ഇനി ഒരു കുളിക്കൂട്ടോ കുഞ്ഞിന്. കുഞ്ഞു താറാവുകൾ വലിയ താറാവുകൾ ഓടിക്കണം. എന്താ നോക്കണേ,
ഈ താറാവിൻ്റെ ഈ പുറത്ത് കണ്ടില്ലേ, ഇതിൻ്റെ പുറത്തൊക്കെ നല്ല ക്ലിയറാണ്. ദേ അപ്പുറത്ത് നിൽക്കുന്ന ആ താറാവുണ്ടല്ലോ, ആ താറാവിൻ്റെ പുറത്ത് വേറൊരു ഡിസൈൻ വന്നിട്ടുണ്ട് അവിടെ നിൽക്കുന്നത്. അപ്പം ഞാൻ വിചാരിക്കുന്നത് അതാണ് പൂവനാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ വെള്ളം കുടിക്കണില്ലേ, അത് അതിൻ്റെ പുറത്ത് വേറൊരു ഡിസൈനും കൂടിയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പുറത്തൊന്നും ഞാൻ ആ ഡിസൈൻ കാണുന്നില്ല, ബാക്കി ആരുടെയും പുറത്ത് ആ ഡിസൈൻ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു അറിഞ്ഞോട്ടെ എനിക്ക്. അതിൻ്റെ പുറത്ത് അവരാണ്ട് പോയി, അതാണ് പിന്നെ വലുപ്പത്തിൽ കുറച്ച് വലുതും ആ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ വെള്ളം കുടിക്കണല്ലേ, അത് എല്ലാവരും ഭയങ്കര രസമായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഡാലിയ ഏട്ടാ, ഡാലിയ ഞാനെല്ലാം ചൊടിച്ചിട്ട് വെച്ചിട്ട് മൂടി വെച്ചേക്കുന്നത് അവിടെ ഇരിക്കുന്ന ചട്ടികളില്ലേ, മൂടി വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ എടുത്തിട്ട് മൂടിയൊക്കെ മാറ്റിയത്, കാരണം അല്ലെങ്കിൽ ഇത് പൊന്തി വരുന്ന സമയത്ത് ചിലപ്പോൾ ഇവരെ താറാവുകളൊക്കെ അറിയാണ്ട് ചിലപ്പോൾ ചവിട്ടും. ഇതാണ് ഞാൻ പൂവൻ എന്ന് പറയുന്നത്, അതിന് വേറെ ഡിസൈനാണ്. അത് മാത്രമാണ് പേടെ ഉള്ളത് വാർത്ത. ഈ ടൈപ്പ് താറാവ് എനിക്കാണ് നാട്ടിൽ, നാട്ടിലൊന്നും ഇല്ല കേട്ടോ ഈ ടൈപ്പ് താറാവ്. ഇത് പുതിയ ടൈപ്പ് ബ്രീഡാത്. നാട്ടിൽ ഈ പൂവുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ, നാട്ടിൽ ഈ പൂവുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അവിടെ ഞങ്ങളുടെ അവിടെ നാട്ടിലെ വീട്ടിൽ വാങ്ങിച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഭയങ്കര ഇഷ്ടമായി, ഈ പൂവ് നല്ല മണമുണ്ടതിന്, നല്ല മുല്ലപ്പൂവിനേക്കാളും കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ള മണം. ഏതാണ്ട് മുല്ലപ്പൂവിൻ്റെ പോലത്തെ തന്നെ മണം, പക്ഷെ അതിലും കുറച്ചും കൂടി നല്ല സ്ട്രോങ് ആണ് മണം. താറാവുകൾ കയറിയിട്ട് രണ്ട് ഇത് രണ്ട് വെള്ളത്തിൽ കിടന്ന് ചാട്ടം തുടങ്ങി, അതിനകത്ത് കട്ടിൻ്റെ താറാവ് മറ്റേ കുഞ്ഞിത്താറാവുണ്ടല്ലോ ജീവനും കൊണ്ട് ഓടിപ്പോയി. ഇവർക്ക് ദേഷ്യം വന്നിട്ട് ഇവർ ഒരാളാദ്യം ഇറങ്ങിയിട്ട് രണ്ട് തെറുപ്പിക്കൽ വെള്ളം. നമ്മള് കുഞ്ഞു താറാവുകൾ ഒന്ന് തൊട്ട് നോക്കണ്ടല്ലോ, അവിടെ അച്ചാതൊക്കെ എൻ്റെ ചെടികളാ കൊള്ളാലോ. കൈ നാല് ഓടിച്ചിട്ടാ ഇന്നലെ ഞാൻ തുറന്നു വെച്ചോ, അതിന് ഇഷ്ടം അവര് തുറന്നു തുടങ്ങി എല്ലാവരും മുടി. ഈ താറാവുകൾക്ക് ഇവിടുത്തെ പരിപാടികളൊന്നും അറിയില്ല, ഇവർക്ക് എല്ലാം പഠിച്ചു വരണുള്ളൂ. ഇതൊന്നും തുടങ്ങാൻ പാടില്ല മക്കളെ, മുടിച്ചിട്ടില്ല. ഇത് ഞാൻ വലിയൊരു ചാക്ക് വാങ്ങിച്ചിരുന്നു കേട്ടാ, ഇതിപ്പോ തീർന്നു ഇപ്പൊ ഇച്ചിരി കൂടി ഉള്ളു. അവർക്ക് കണ്ടപാരം കിളികൾ വരണ്ടിട്ട് പോകും. ഇത് എന്തോരം തീറ്റുണ്ടായിരുന്നറിയോ, ഇത് 40 pound ഉണ്ടായിരുന്നു. ഇതിപ്പോ വാങ്ങിച്ചിട്ട് ഞാൻ ഒരു മാസം പോലെ ആയിട്ടൊന്നുമില്ല, ഒരു 3 ആഴ്ച ആയിട്ടുള്ള അതിന് മുമ്പ് നമ്മുടെ ഒരു 40 pound തീറ്റ നമ്മൾ. അങ്ങനെ നമ്മുടെ താറാവുകുഞ്ഞുങ്ങളുടെ കുളിയും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പുല്ലിൻ്റെ അവിടേക്ക് പോകില്ല നീ, അവർക്ക് ഭയങ്കര മടിയാണ് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് കുറച്ച് കിളികൾ കണ്ടിട്ട് എനിക്ക് കിട്ടുമെന്ന് അറിയില്ല, കണ്ടില്ലേ. ഇതാണ് നമ്മൾ ഗീസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ നാളെ ദിവസം കുഞ്ഞുങ്ങളെയൊക്കെ ആയിട്ട് പോണത് കണ്ടില്ലേ, അവിടെ പാർക്കിൽ പോയി പോകാൻ പറ്റങ്ങളെ പറന്ന് അവരാണ് പറന്ന് പോയത്. കുഞ്ഞിത്താറാവുകൾ എന്താ കുളി, എന്നിട്ട് കുഞ്ഞു ചിറക് വെച്ചിട്ട് വിടർത്തുന്നാണോ, പിന്നെ എന്താ ഉണ്ടാ.
ഇത് നമ്മുടെ മുന്തിരി കേട്ടാ. ഈ വർഷം ചിലപ്പോ നമുക്ക് മുന്തിരിക്കൊല ഉണ്ടാവും, നമുക്ക് ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ചിലപ്പോ ഉണ്ടാവായിരിക്കും, ഉണ്ടായി കാണാൻ വേണ്ടി അത്തി പറഞ്ഞു. ഭയങ്കര കൊതിയുണ്ട്. ഇത് ഏത് ടൈപ്പ് മുന്തിരിയാന്ന് നമുക്ക് അറിഞ്ഞൂടാ. അത് നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ട് ഇപ്പോൾ 3 വർഷം ആയിട്ടുണ്ട് നമ്മളിത്. അപ്പം അതുകൊണ്ട് തന്നെ ഏത് കളറാണെന്നൊന്നും നമുക്കൊരു ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ തന്നെ വാങ്ങിച്ചു വെച്ചത് താറാവ് കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെ നിന്നിട്ട് മേലെയൊക്കെ ഉണക്കി മിനുക്കി ഭംഗിയാക്കുന്നുണ്ട്. ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഭംഗി ഒരു വലുതായി കഴിയുമ്പോൾ നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ ചേമ്പൊക്കെ എന്താ ഇവിടെ ഞാൻ നട്ടിട്ടുണ്ട്. ഇവിടെ കുറച്ച് പുല്ലൊക്കെ ഉണ്ടായിരുന്നു. പുല്ലൊക്കെ ഞാൻ ചെത്തി കൂട്ടിയിട്ട് അവിടെ നട്ട് കഴിഞ്ഞപ്പോഴേ ഇവിടെ ഒരു മരത്തിൻ്റെ കൊമ്പ് പൊടിഞ്ഞെടുക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ മുകളിൽ കയറ്റി വെച്ചു. അല്ലെങ്കിൽ കോഴികളൊക്കെ മാന്തിയാകെ അവിടെ നശം. ഒന്ന് പൊന്തി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ കുഴപ്പമില്ല, അപ്പോൾ എടുത്ത് മാറ്റാമല്ലോ. ഒരു സ്ഥലത്ത് ഞാൻ കുറച്ച് കമ്പി വെച്ചു. ഇതേ ഇവിടെ ചെറിയൊരു കോല് പോലെ നിൽക്കുന്നുണ്ട്. ഇതാണ് മെരട്ടയിൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഡാലിയ തോട്ടത്തിൽ ഓണത്തിൻ്റെ സമയം ഭയങ്കര പൊക്കത്തിൽ പോയിട്ട് നല്ല ഭംഗിയുള്ള ഒരു പൂവുണ്ടാവില്ലേ, അതിൻ്റെ കുറച്ച് ചെടികൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന് മുള വരുന്നുണ്ട്. ഇതിങ്ങനത്തെ ഒരു 10 എണ്ണം നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഓർക്കേണ്ടതെന്നൊക്കെയാണോ ഡാലി തോട്ടത്തിൽ ഏറ്റവും ബാക്കിൽ നിൽക്കുന്നത്. അത് ആസ്പിൻ ആസ്പിൻ ടേമി ചെറുക്കനിച്ച് എവിടെ ഇട്ടൂടല്ലോ. ആസ്പിൻ ഞാൻ ഇറങ്ങിയപ്പോൾ ഇറങ്ങിയത് ആൾ ഉറങ്ങായിരുന്നു. ആൾ അകത്തേക്ക് കയറിപ്പോണ്ട് ചൂടിന് പദം വന്നിട്ടുണ്ട് എനിക്ക് തോന്നുന്നത്. ഞാൻ വിളിച്ചിട്ട് ഒരു മൈൻഡ് ഉണ്ടായിരുന്നില്ല. അവിടെ വാലടച്ചിട്ട് ചെയ്യാം. അപ്പോൾ സാറും വാല് ഉറങ്ങിട്ടുണ്ടായിരുന്നു. ചായ ഉണ്ടാക്ക്. ആ നമ്മൾ പുറത്ത് പണിയാ. ഞാൻ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആസ്പിങ്ങോട്ടിൻ്റെ അവിടെ പോളസറ്റൻ ഡോറ് തുറന്നിട്ടത്. നമ്മുടെ ആസ്പിങ്ങോട്ടിൻ്റെ പോളസറ്റൻ ഡോറ് തുറന്ന് കൊടുത്തിട്ടുണ്ട്. പോളസറ്റൻ വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യുന്നത്. പോളസറ്റൻ ചായ കുടിക്കുന്ന സമയം ഇപ്പോൾ വന്താ
ചായ കാണണ്ടായി. ഇപ്പം ചായ എവിടെ നിന്ന് വെച്ചിട്ട് ചായ ഇനി മോശമായിട്ട് നടപ്പിച്ചോളൂ. ഇനി ഞാനിപ്പം അങ്ങടെ അകത്തേക്ക് കയറണില്ല. അപ്പം നമ്മുടെ താറാവ് അവിടെയാണ് ചത്ത് കിടക്കണേ കേട്ടോ. നമ്മൾ അതിനെ എടുത്ത് കളഞ്ഞിട്ടില്ല, എടുത്ത് കളയാൻ വേണ്ടിയിട്ട് പോവാം. കാണിച്ചു തരാം. അമ്പാ, ഒരു ഈഗിള് വന്നിട്ട് അതിരുന്ന് തിന്നായിരുന്നു അവിടെ ഇരുന്നിട്ട്. ഈഗിളാണ് പിടിച്ചു കൊണ്ടുപോയത്. ഓ, ഞാൻ വന്നപ്പോൾ തന്നെ അത് പറന്നുപോയി. ഞാൻ ഇവിടെ നീങ്ങി നിൽക്കട്ടെ കേട്ടാ. ഒരു വലിയൊരു ഈഗിള് വന്നിട്ട് ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു അതിന്. അപ്പോൾ നമ്മുടെ താറാവിനെ അതാ കൊന്നത് ഇവിടെയായിട്ട് ഇട്ടേക്കണത്, ഇവിടെ കിടക്കണാണ്ടല്ലേ. ഇവിടെ നീന ഇപ്പോൾ രാവിലെ ബസ് കത്തുന്നപ്പോഴാണ് നീന കണ്ടത്. അത് ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു വലിയൊരു പരുന്ത് വന്നിരിക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ട വഴിക്ക് തന്നെ പരുന്ത് പറഞ്ഞുപോയി. നമ്മളങ്ങനെ പരുന്തിൻ്റെ കൂടെ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അവിടെ ഉണ്ടായിരുന്ന ചെടികളെല്ലാം കളഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ സാധനം അതിനെ പിടിച്ചുകൊണ്ടായിരുന്നു നമുക്ക് അറിഞ്ഞൂടെ. അതിൻ്റെ പപ്പൊക്കെ ഇവിടെ അടുത്ത് തന്നെ കിടക്കുന്നുണ്ട്. താറാവിനെ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. ഇനി നമ്മുടെ ഗ്രീൻ ഹൗസിലാണ് ഇനി ബാക്കിയുള്ള നമ്മുടെ ചെടികളൊക്കെ നമ്മൾ മുളപ്പിച്ച് വെച്ചിട്ടില്ല. എല്ലാവരും മുളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാവരും പറിച്ച് നടണം. ഇതിൻ്റെ ഉള്ളിൽ നല്ല ചൂടാട്ടോ, കുറച്ച് ചൂടൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്. നമ്മുടെ ചീരയൊക്കെ ഇതവിടെ വലുതായി വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ആ പുല്ല്, കുറച്ച് പുല്ലൊക്കെ ഉണ്ട്. അധികം പുല്ലില്ല, അതൊക്കെ ഒന്ന് പറിച്ച് കളയണം. എന്നിട്ട് അവിടെ ചീരയൊക്കെ ഒന്ന് പറിച്ച് നടണം. അത് ഇനി എന്തെങ്കിലും ഒരു സമയത്ത് രാവിലെ വന്നിട്ട് ചെയ്യണം. പിന്നെ അതിൻ്റെ തക്കാളി തൈ മുളച്ചിട്ടുണ്ട്. അതൊക്കെ ഈ അപ്പുറത്തെ തോട്ടങ്ങളിലേക്കൊക്കെ പറിച്ച് നടണം. അതാണ് അതിൻ്റെ ഉള്ളിൽ കയറി നിൽക്കാൻ പറ്റില്ല, അത്ര ചൂട് അതിൻ്റെ ഉള്ളിൽ. ഇവിടെ നമ്മുടെ പയറുകൾ സാധനങ്ങളൊക്കെ മുളച്ചിട്ടുണ്ട്. ഞാനൊരു സീനിയെ പറിച്ച് നടന്നു വെച്ചിട്ട് ആ നിൽക്കുന്നത് സീനിയ. എന്ത് ചൂടാന്ന് അറിയാം, അയ്യോ നിൽക്കാൻ വയ്യ അതിൻ്റെ ഉള്ളിൽ. ഇവിടെ നമ്മൾ അന്ന് ഒരു റോസ് ഞാൻ ഓൺലൈൻ വഴി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഓസ്റ്റിൻ റോസ് എന്ന് പറഞ്ഞിട്ട്. അവിടെ നിന്ന് വാങ്ങിച്ചിരുന്ന റോസ് നട്ടതൊക്കെ നിങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഓർക്കണ്ടോ എന്ന് എനിക്കറിയില്ല. അതൊക്കെ പിടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതാ നോക്കിയേ, നന്നായിട്ട് കിളിർപ്പ് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഈ സൈഡിൽ ഞാൻ കുറച്ച് വെന്തിയൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഈ സീനിയ, അത് സീനിയ തൈകളാണ് കേട്ടോ. ഞാൻ പല ചട്ടികളായിട്ട് നട്ടു വെച്ചിട്ടുണ്ട്. അത് ഇനി ഇവിടെ നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു.
അവന്റെ സീനിയർ നമ്മളിവിടെ കൊറേ നട്ടിട്ടുണ്ട് കേട്ടാ. നമ്മള് അവിടെ റോസ് നട്ടിട്ടുണ്ടായിരുന്നില്ലേ ആദ്യം, ആ റോസ് എന്തായിരുന്നാലും ഈ വർഷം അത്രയ്ക്കാണ്ട് വലുതായി വരില്ലാന്ന് വിചാരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ സൈഡിലും അവിടെ നമ്മളൊരു ചെറിയ തോട്ടം പോലെ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ റോസ് വെച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിറച്ച് നമുക്ക് പുല്ലാണ് ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളവിടെ ഒരു കുറച്ച് സ്ഥലം കൂടി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സൈഡിൽ ചുറ്റോറും പിന്നെ അവിടെ കുറച്ച് മരമുണ്ട്. കാരണം സീനിയൊക്കെ നല്ല വെയിലാണ്, എന്നാൽ മാത്രം പൂവുണ്ടാവുള്ളൂ. അതായത് ഞാൻ കുറച്ചധികം തൈകളൊക്കെ ഈ സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെള്ളപ്പൂ ഉണ്ടാവണില്ലേ, അതിൻ്റെ ബാക്കിലായിട്ട് ഞാൻ ഒരു മൂന്നാലെണ്ണം ഞാൻ നട്ടുപോട്ടിട്ടുണ്ട്. അമ്മയ്ക്ക് പൂവുണ്ടാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും, പക്ഷേ ഇവിടെ മിക്ക സ്ഥലത്ത് ഇങ്ങനെ നിറച്ചിങ്ങനെ മരങ്ങൾ നിൽക്കണേ, വെയിൽ കുറവുള്ള സ്ഥലത്ത് നമ്മൾ ഈ സീനിയയും ഡാലിയൊക്കെയും നട്ടാലും ഉണ്ടാവില്ല, നല്ല വെയിലുള്ളിടത്ത് ഉണ്ടാവുള്ളൂ. എനിക്ക് തൈ കുറച്ചും കൂടി നടാനുണ്ട്. ഈ നമ്മുടെ മറ്റേ ഡാലിയ തോട്ടത്തിലേക്ക് പോവാണ്. സീനിയ തൈ കുറേ ഉണ്ട്, കാരണം ഞാൻ പല വെറൈറ്റി കുറേ വിത്തുകൾ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. പല പല ചട്ടികളിലായിട്ട് കുറേ മുളച്ചിരിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ നട്ടേക്കുന്നത് ഡബിൾ കളറായിട്ട് വരുന്ന സീനിയാണ് നട്ടേക്കുന്നത്. ഇനി അവിടേക്ക് ഞാൻ ഈ നടാൻ വേണ്ടിയിട്ട് വെക്കുന്നത് വലിയ ടൈപ്പ് സീനിയ ഉണ്ടല്ലോ, അങ്ങനത്തെ ടൈപ്പ്. ഇതും വലിയ ടൈപ്പാണ്, പക്ഷേ ഇങ്ങനെ ഡബിൾ കളറായിട്ട് വരുന്നത്. ഇനി അവിടെ പോയിട്ട് ബാക്കിയുള്ളത് അവിടെ നട്ടു തുടരാം. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ ആ ചട്ടിയിലുണ്ടായിരുന്ന ആ സീനിയൊക്കെ അവിടെ നട്ടിട്ടുണ്ട്. നിങ്ങളെ ഞാൻ വീഡിയോയിൽ കുറേശ്ശേ കാണിക്കണുള്ളൂ, കാരണം നടന്നു കൊണ്ട് നിങ്ങളെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതിന് കുറേ സമയമെടുക്കും. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് കുറച്ചും കൂടി നടാനുണ്ട്. ഇനിയും തൈകൾ ഇരിക്കുന്നുണ്ട്, ഇനി അത് എടുത്തുകൊണ്ട് വരണം. ഇത് ഇവിടെയും ഞാൻ കുറേ ചെടികൾ നട്ടിട്ടുണ്ട്. അത് നമ്മുടെ കോഴികളെ അവിടെ വന്നിട്ട് മാന്തണുണ്ടായിരുന്നു. അപ്പോൾ ഞാനവിടെ ഒരു വല പോലത്തെ ഇതിട്ടിട്ട് ഞാനവിടെ മൂടി വെച്ചേക്കാം. ഒന്ന് വലുതായി കഴിഞ്ഞുമ്പോൾ പിന്നെ കുഴപ്പമില്ല, കാരണം മണ്ണിനെ ഇളക്കം കാണുമ്പോൾ അവർ കൂടുതൽ വന്നിട്ട് മാന്ത. അതിൻ്റെ ഉള്ളിലായിരുന്നാലും നല്ല ഭംഗിയുള്ളൊരു പൂവുണ്ടായിട്ടുണ്ട്. നോക്കിയേ വെട്ടം കൂടുതലാണ് കാണുന്നത്. എനിക്കോണം ആ പച്ച സാധനം വെച്ചിട്ടാന്ന് തോന്നുന്നു. അത് നല്ല രസമുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ നട്ടിരുന്നതാണ്. അത് വൈൽഡ് ഫ്ലവറിലെ വിത്തുകൾ പാവിയിട്ട് മുളച്ച് വന്നത്. അത് ഓരോ പറഞ്ഞാൽ ഈ പ്രാവശ്യം മാത്രം ഇത് മുളച്ച് വന്നുള്ളൂ. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ കളർ കാണാൻ വേണ്ടി നല്ല ഭംഗിയുള്ള നമ്മുടെ ഓറഞ്ചിൻ്റെ കളറുണ്ടല്ലോ, ആ സെയിം കളറത്.